അല്ല മാഷെ, ഗ്രൂപ്പിലെ പോസ്റ്റുകൾക്ക് അഡ്മിൻ ഉത്തരവാദിയാവുന്ന എന്നുവച്ചാൽ ഗ്രൂപ്പിൽ വിവാദപരമായ എന്തെങ്കിലും പോസ്റ്റ് വന്നാൽ അഡ്മിൻ കോടതി കയറും. അത്ര അയ്യോ, ഞാൻ 14 ഗ്രൂപ്പുകൾക്ക് അഡ്മിനാണ്. എന്നാ പണി പല്ലക്കിൽ കയറി വരും. സൂക്ഷിച്ചു. അപ്പൊ ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ? ഗ്രൂപ്പിലെ അംഗങ്ങളെല്ലാം പിടിച്ചങ്ങ് അഡ്മിനാകണം. അത് ഹലോ, ആ ഹായ് അണ്ണാ, നമ്മളെ സജിനെ കണ്ടറിഞ്ഞില്ലേ? അയാള് പുതിയ ചട്ടി വാങ്ങിയാ. പുതിയ ചട്ടിയാ? ഓ, കണ്ണടിയാ, പുതിയ ചട്ടി. നിനക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. അടേ, അണ്ണൻ എപ്പോഴാ പോയത്? അയാള് രാവിലെ പോയി. അങ്ങേരെ സാധനം കിട്ടണ്ടേ? ഷേ, അണ്ണൻ എന്നെ വിളിച്ചില്ലല്ലേ. എന്നാ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കൂ. മാഷ ബ്രാൻഡ് നിർത്തിട്ട് കാലം കുറയായി, എന്നാലും അയാൾ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി നടക്കും തന്നെ. അത് സത്യം. ഞാൻ പറയാം, അയാൾ രാവിലെ ഇറങ്ങി എല്ലാ ടെക്സ്റ്റൈൽസിലും കയറി, എന്നിട്ട് 90 സൈസ് സ്കൈ ബ്ലൂ കുന്നത്ത് വേണമെന്ന് പറയും. അവിടെ VIP ജോക്കിയൊക്കെ കാണും. പക്ഷേ അത്രയും വിലപിടിപ്പുള്ളതിൽ സൂക്ഷിക്കാനുള്ള സാധനം അയാളുടെ പക്കൽ ഇല്ലെന്ന് പറയും. അയാൾക്ക് കുന്നത്ത് മതിയെന്ന്. നിങ്ങൾക്ക് അങ്ങനെ പറ്റി അറിവിടാത്തതുകൊണ്ടാണ്. അങ്ങേരെ കേന്ദ്ര ഗവൺമെന്റ് സ്റ്റാഫാണ്. അങ്ങേര് വിചാരിച്ചോടെ പലതും നടക്കും. നടക്കും നടക്കും. അയാള് ബോസിനെ മണി അടിച്ചു കിടക്കും. പെണ്ണും പെടക്കോഴി ഒന്നും ഇല്ലല്ലോ. അണ്ണനിപ്പൊ എന്തിന് പുതിയ ചട്ടി? അങ്ങേർക്കെല്ലാം ചട്ടി അധിഷ്ഠിതമാണ്. അല്ല, ഇയാളിന്ന് പണിക്കൊന്നും പോയില്ലേ? അതിനല്ലേ ഞാൻ വന്നത്. ഒരു 4 സെന്റ് കുട്ടായോലത്തൊരു പ്ലോട്ട്, മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് 75 മീറ്റർ. സജിയന്റെ ആഫീസിന് ഒരാൾ വന്ന് നോക്കി. അണ്ണാ, എരേ കണ്ടപ്പോ എത്തിള് പോണോ പോക്ക്. ചെരുപ്പിനും ചെരുപ്പ്. വിരു വന്നല്ലേ. അണ്ണാ, കിട്ടിയാ? എവിടെ? 4-5 കടയെ കയറി ഇറങ്ങി. പിന്നൊന്നും നോക്കിയില്ല, റിസ്ക് എടുത്ത് കിട്ടിയത് വാങ്ങി. അത്യാവശ്യമല്ലേ? എന്ന് വെച്ചാ ഡേ കുന്നത്ത് കിട്ടാനില്ല. ഇത് ഐഡിയല്ലേ, നോക്കട്ടെ ശരിയാവൂന്ന്.
അണ്ണാ സാരമില്ലടേ, ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മൾ എത്ര കംഫർട്ടബിൾ ആയിരുന്നാലും എ സി റൂമിൽ ഇരുന്നാലും ബെൻസ് കയറി കിടന്നാലും ഇനി എത്ര വില പിടിപ്പുള്ള വേഷം ഇട്ടിരുന്നാലും ഇട്ടിരിക്കുന്ന ജെട്ടിയുടെ അളവ് ശരിയല്ലെങ്കിൽ എല്ലാം കുളം. അതാണ് ജെട്ടി. ശരിക്കും അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് പുതിയൊരു ബ്രാൻഡ് ഒന്നേ വാങ്ങി വന്നു. നോക്കട്ടെ ശരിയാവൂന്ന്. നിങ്ങൾ സൂപ്പർ ആണ് സൂപ്പർ. അവൻ്റെ ഒരു നനഞ്ഞ ഉമ്മ. ഗുഡ് മോർണിംഗ്. ഹാ മോർണിംഗ്. രാവിലെ എല്ലാവരും കുത്തിയിരിപ്പുണ്ടല്ലോ. കുടിച്ചില്ലേ? കുത്തിയും തോണ്ടിയൊക്കെ ഇരുന്നു. മുട്ടിയാൽ എവിടെയും തുറക്കും. പുതുമയ്ക്ക് ഒരു പരിചയക്കുറവ്. ഓത്താണ്. കറക്റ്റ്, പെർഫെക്റ്റ്. എന്തിനാണ് അത് പുതിയത്? ഡേ അത് ബോസ് സ്ഥലത്തില്ല, അതുകൊണ്ട്. അത് ഇവിടെ മാഡം വിളിച്ചിരുന്നു, ബോസിന്റെ വൈഫ്. സജീവ് ഒന്ന് വരുമോ? ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ അണ്ണ എന്തിനു പറഞ്ഞു? എന്തിനു പറയാ, എന്തിനാണ് അവരെ വിളിച്ചതെന്ന് അറിയില്ല. ഏതായാലും ഞാൻ ഒരു പുതിയ ജെട്ടി വാങ്ങി, ഒരു വഴിക്ക് പോണല്ലേ, അതിന്റെ ഒരു കുറവ് വേണ്ട. നിനക്കറിയില്ലേ എന്റെ പ്രായത്തിലുള്ള ജീവനക്കാരുടെ കാര്യക്ഷമത പരിശോധന. അത് കൊള്ളാമെങ്കിലേ ജോലി കാണൂ. എന്ത് ജോലിയും ചെയ്യേണ്ടി വരും. അണ്ണാ, അപ്പൊ ഈ വളവള സംസാരിക്കണ ആ കിളവൻ രാഷ്ട്രീയക്കാരന്മാരെ ആ സാധനം എങ്ങനെ പരിശോധിക്കണ? അല്ല, നാട്ടുകാരെ കുറെ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടാണല്ലേ ഇവമാരി ഭരണത്തിൽ വരണത്. എന്നിട്ട് ഈ ചുറ്റും കറങ്ങി നടക്കണമല്ലാതെ ഈ പറഞ്ഞ പേര് ഏതെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടാന്ന് ഏത് രീതി നോക്കി അറിയാക്കണം. ശരിക്കും ഞെട്ടിച്ചോളന്നല്ലേ, നിനക്ക് ഇത്രയൊക്കെ പറയാനൊക്കെ അറിയാവിടെ. ശരി ശരി വിനു, എന്നാ പിന്നെ നാളെ കാണാം. നീ പോയിക്കോ. ചെല്ല് പോ വിനു. അണ്ണാ, നല്ല കാലം വരുമ്പോ കൂടെ ഉള്ളവരെ തള്ളി കളയലണ്ണാ. ഞാനിവിടെ നട്ടണ്ണ. അവരെന്തിനാണ് വിളിച്ചതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂട. അണ്ണാ അണ്ണാ ഞാനിവിടെ സമ്മതിക്കില്ല. ആ അവിടെ ദൂരെ അങ്ങനെ മാറി നിന്നോണം. എന്തരാവുന്തോ അമ്മയാറ്റ്. ബോസ് ആളൊരു പുലിയാണ്, ഒരു ചെങ്കീരി. ആൾ ആരെയും വരട്ടി തൂറി. പിന്നെ എങ്ങനെയാണോ നിങ്ങൾ ഇത്ര കമ്പനി ആയത്? അതാടാ ഞാൻ. സജി ഉണ്ടെങ്കിൽ ആക്കി ജെട്ടി പോലും വേണ്ട. അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണത്. ഈ ഇടയ്ക്ക് അങ്ങനെ വൈഫിന്റെ ഒരു കാര്യം അണ്ണ അത് ശരിയാക്കി കൊടുത്തു കാണും. അല്ലെങ്കിൽ ശരിയാണ്. നമ്മുടെ ഹിറ്റ്ലറിന് പോലും ഭാര്യയെ പേടിയായിരുന്നു കേട്ടത്. അപ്പൊ ഞാൻ ഇവിടെ നിക്കണം അല്ലേ അണ്ണാ? ഇവിടെ നിന്നാണോ? അങ്ങോട്ട് വരുകയും ചെയ്യല്ലേ. ഫോണൊന്നും വിളിക്കല്ലേ, ഞാൻ മൊബൈൽ ഓഫ് ചെയ്തിട്ടാണ് പോണത്. വിളിക്കല്ലേ, വരല്ലേ. വാ സജിയണ്ണ. വിളിച്ചു സജിയണ്ണന്റെ ടൈംസ്. ഇതാണ് ലക്ഷ്മണ രേഖ, അപ്പുറത്ത് നിന്നോണേ. ഓ
എത്ര നേരമാണ് അണ്ണാ അണ്ണാ ആനയാണ് ചേനയാണെന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി പന്നെ പരിപാടി കാണിക്കല്ലേ കേട്ടാ. നിങ്ങൾ അവിടെ എന്താണ് സംഭവിച്ചെന്ന് പറയും. മനുഷ്യൻ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരില്ല. പറയണോടാ പറയണോ കേക്കട്ടണ്ണ ഒന്ന് കുളിരട്ടണ്ണ. നിന്നെ അവിടെ നിർത്തിയിട്ട് ഞാൻ അങ്ങോട്ട് പോയില്ലേ. ഓ പാര് ബോസിന്റെ ഫോൺ ഇപ്പൊ എന്തിനു വിളിക്കുന്നത്? ഞാൻ ചെയ്ത എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് കാണും. അപ്രീഷിയേറ്റ് ചെയ്യാനാണ് ബോസ്. എങ്ങനെയാണ് അപ്രീഷിയേറ്റ് ആണെങ്കിൽ അപ്പൊ വിളിക്കും. പ്രത്യേകിച്ച് എന്നെ എടുക്കണ. ഹലോ സജി സാർ. ആ സാർ വാടകയ്ക്കെടുത്ത മേശയും കസേരയും പാത്രവും കൊടുക്കാൻ വൈഫ് ശരിക്കും പാടുപെട്ടു. അതിനല്ലോടോ അവിടെ തന്നെ അങ്ങോട്ട് ചെല്ലാൻ വിളിച്ചത്. എന്നിട്ട് തന്നെ ഒന്ന് ഒരു പണി ഏൽപ്പിക്കാൻ കൊള്ളില്ല. തന്നെയൊക്കെ പറഞ്ഞു വിടേണ്ട സമയം കഴിഞ്ഞു. ഞാനങ്ങോട്ട് വരട്ടെ. ഐ വിൽ യൂസ് യുവർ ഷിറ്റ്. അണ്ണാ അണ്ണ എന്തെങ്കിലും കലിപ്പായ അണ്ണാ ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമായെങ്കിൽ പറയും. അണ്ണാ എന്താ അവിടെ വിഷയം നടന്നത്? എന്തോന്നു ഏ അണ്ണാ അണ്ണാ ഇത്രയൊക്കെ ചെയ്തിട്ട് ആ ബോസ് എല്ലാം ചാടിച്ചു. അണ്ണാ എന്നാ കേട് ഈ പുതിയ ചെട്ടിയുടെ എന്നാ കേട്. എന്തായാലും വന്നോണ്ടെ അണ്ണനും അതങ്ങ് ഊരി കളഞ്ഞല്ലേ. ആവശ്യം കഴിഞ്ഞപ്പോ അയാൾ എന്നെ ഇതുപോലെ ഫലപ്രദമായിട്ട്